റൂദർഫോർഡിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഗൈഡൻസിൽ പുതിയ കണ്ടുപിടുത്തങ്ങളുമായിട്ട് എത്തിയ വ്യക്തിയായിരുന്നു ചാഡ്വിക്ക്. അദ്ദേഹം കണ്ടുപിടിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ന്യൂക്ലിയസിന് ഉള്ളിൽ എന്തുണ്ട്, ഒരു ന്യൂട്രൽ ആയിട്ടുള്ള പാർട്ടിക്കിൾസും കൂടി ഉണ്ട്. ഈ പാർട്ടിക്കിൾസിന് എങ്ങനെയായിരിക്കും ഈ പ്രോട്ടോൺസിൻ്റെ മാസിന് ഈക്വലായിരിക്കും. അപ്പോൾ ന്യൂക്ലിയസിൻ്റെ ഉള്ളിൽ പ്രോട്ടോൺസ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ എന്തും കൂടിയുണ്ട്, ചാർജ്ലെസ് ആയിട്ടുള്ള പാർട്ടിക്കിൾസും കൂടി ഉണ്ട്. ഈ ചാർജ്ലെസ് പാർട്ടിക്കിൾസിനെ പറഞ്ഞ പേരാണ് എന്ത്, ന്യൂട്രോൺസ്. ഈ ന്യൂട്രോൺസിൻ്റെ മാസ് എന്തിന് ഈക്വലായിരിക്കും, ഈ പ്രോട്ടോണിന് ഈക്വലായിരിക്കും. ഈ ടോട്ടൽ മാസ് എന്ന് പറഞ്ഞ ന്യൂക്ലിയസിൻ്റെ ടോട്ടൽ മാസ് എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് വരുന്ന പ്രോട്ടോൺസും ന്യൂട്രോൺസും ഉൾപ്പെട്ടതാണ് ടോട്ടൽ മാസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും മാസ് ടോട്ടൽ ആയാൽ മാത്രമേ നമുക്ക് എന്തിൻ്റെ മാസ് കിട്ടൂ, ന്യൂക്ലിയസിൻ്റെ മാസ് കിട്ടുള്ളൂ. അപ്പോൾ അദ്ദേഹം കണ്ടുപിടിച്ചത് എന്താണ്, നമ്മുടെ ന്യൂക്ലിയസിനുള്ളിൽ നമ്മൾ പറഞ്ഞ ഒരു പോസിറ്റീവ് ചാർജ് ഉണ്ട്, അതിനെ നമ്മൾ എന്തെന്ന് വിളിച്ചു, പ്രോട്ടോൺ എന്ന് വിളിച്ചു. അപ്പോൾ അതുപോലെ തന്നെ ചാർജ്ലെസ് ആയിട്ടുള്ള പാർട്ടിക്കിൾസും ഉണ്ട്, അതിന് ഇദ്ദേഹം കൊടുത്ത പേരെന്താണ്, ന്യൂട്രോൺ. ഈ പ്രോട്ടോണും ന്യൂട്രോണും കൂടി കൂടി കലരുമ്പോഴാണ് നമുക്ക് ഏതിൻ്റെ മാസ് കിട്ടുന്നത്, ന്യൂട്രോണിൻ്റെ മാസ് കിട്ടുന്നത്. ഇനി ഈ നമ്പർ ഓഫ് ആറ്റത്തിൻ്റെ ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ എലമെൻറ്റ്സും എന്ത് ചെയ്യും, ചേഞ്ച് ചെയ്യും. നമ്പർ ഓഫ് ആറ്റംസ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് എലമെൻറ്റ്സും ചേഞ്ച് ചെയ്യും. ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ 10 അടുത്തതിൻ്റെ 5 അപ്പോൾ അത് രണ്ടും എന്താണ്, രണ്ട് എലമെൻ്റാണ്. അപ്പോൾ ന്യൂട്രോൺ എന്താന്ന് പറഞ്ഞു, ചാർജ്ലെസ് പാർട്ടിക്കിളാണ്. പ്രോട്ടോൺ എന്തുണ്ട്, പോസിറ്റീവ് ചാർജ് ഉണ്ട്. അപ്പം നമ്മുടെ ന്യൂക്ലിയസിൻ്റെ ഉള്ളിന് ആരൊക്കെയുണ്ട്, പ്രോട്ടോണും ഉണ്ട് ന്യൂട്രോണും ഉണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ടോട്ടൽ മാസ്സാണ് ഏതെന്ന് പറയുന്നത്, ന്യൂക്ലിയസിൻ്റെ മാസ്. അപ്പോൾ ഈ മാസ് ഡിഫറൻസ് വരുന്നതിനനുസരിച്ച് എന്തായിരിക്കും, എലമെൻസും ഡിഫറൻ്റ് ആകും. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, ചാഡ്വിക്ക് റൂദർഫോർഡിൻ്റെ ഗൈഡൻസിലാണ് എക്സ്പെരിമെൻറ്റ്സ് കണ്ടക്ട് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ നേരത്തെ കണ്ടുപിടിച്ചിരുന്നു ആറ്റത്തിനൊരു ന്യൂക്ലിയസ് ഉണ്ട്, ഈ ന്യൂക്ലിയസിന് എന്ത് ചാർജാണുള്ളത്, പോസിറ്റീവ് ചാർജാന്ന് പറഞ്ഞു അല്ലേ. ആ പോസിറ്റീവ് ചാർജ് കിട്ടാൻ കാരണം ആരാണ്, പ്രോട്ടോൺസ് ആണെന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ എന്തും കൂടിയുണ്ട്, ചാർജ്ലെസ് ആയിട്ടുള്ള പാർട്ടിക്കിൾസും കൂടിയുണ്ട്. ഈ പ്രോട്ടോണും ന്യൂട്രോണും, ആ ചാർജ്ലെസ് പാർട്ടിക്കിൾസിന് പറയുന്ന പേരെന്താണ്, ന്യൂട്രോൺസ്. ഇത് രണ്ടിൻ്റെയും കൂടി മാസ്സാണ് ഏതെന്ന് പറയുന്നത്, നമ്മുടെ ന്യൂക്ലിയസിൻ്റെ മാസ് എന്ന് പറയുന്നത്. ആ ടോട്ടൽ മാസ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണ്, നമ്മുടെ ന്യൂക്ലിയസിൽ. അപ്പോൾ ആറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കൂടി നിർമ്മിച്ചിരിക്കുന്നതാണ്, ആറ്റത്തിനെ നമ്മൾ ഡിവൈഡ് ചെയ്തെങ്കിൽ അതിൻ്റെ അകത്ത് ഏതൊക്കെ പാർട്ടിക്കിൾസ് ഉണ്ട്, പ്രോട്ടോൺ, ഇലക്ട്രോൺ ആൻഡ് ന്യൂട്രോൺ. പ്രോട്ടോണിൻ്റെ ചാർജ് എന്താന്ന് നമ്മൾ പറഞ്ഞു, പോസിറ്റീവ് ചാർജ്. ഇലക്ട്രോണിൻ്റെ ചാർജ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു, നെഗറ്റീവ് ചാർജ്. നമ്മുടെ ന്യൂട്രോണിൻ്റെ ചാർജ് എന്താണ്, ചാർജ്ലെസ് പാർട്ടിക്കിൾ. അപ്പോൾ നമ്മൾ എക്സ്പെരിമെൻറ്റിൽ കൂടി എന്തൊക്കെ കണ്ടുപിടിച്ചു, ആറ്റത്തിനെ വീണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റും, ആറ്റത്തിന് സബ്ആറ്റോമിക് പാർട്ടിക്കിൾസ് ഉണ്ട്. ഏതൊക്കെയായിരുന്നു സബ്ആറ്റോമിക് പാർട്ടിക്കിൾസ്, പ്രോട്ടോൺസ്, ഇലക്ട്രോൺസ്, ന്യൂട്രോൺസ്. പ്രോട്ടോണിൻ്റെ ചാർജ് എന്തായിരുന്നു, പോസിറ്റീവ് ചാർജ്. ഇലക്ട്രോണിൻ്റെ ചാർജ് എന്തായിരുന്നു, നെഗറ്റീവ് ചാർജ്. ആൻഡ് ന്യൂട്രോണിൻ്റെ ചാർജ് എന്തായിരുന്നു, ന്യൂട്രോണിൻ്റെ ചാർജ് വല്ലതും ഉണ്ടായിരുന്നോ, ചാർജ്ലെസ്. അപ്പോൾ നമുക്കതെല്ലാം കൂടി സമ്മപ്പ് ചെയ്ത് നോക്കാം. ഇലക്ട്രോൺ എന്ത് ചാർജാണ് ഇലക്ട്രോണിന്, നെഗറ്റീവ് ചാർജ്. ഇലക്ട്രോണിൻ്റെ മാസ് എങ്ങനെയായിരിക്കും, വളരെ കുറവായിരിക്കും, മാസ് ഈസ് വെരി ലെസ്. ദെൻ എവിടെയായിരിക്കും ഈ ഇലക്ട്രോൺസ് കാണപ്പെടുന്നത്, ഈ ഔട്ട്സൈഡ് ദി ന്യൂക്ലിയസ്, നമ്മുടെ ന്യൂക്ലിയസിൻ്റെ വെളിയിലായിരിക്കും ആരെ കാണപ്പെടുന്നത്, ഇലക്ട്രോൺ. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇലക്ട്രോണിൻ്റെ ചാർജ് എന്താണ്, നെഗറ്റീവ് ചാർജാണ് ഇലക്ട്രോണിന്. മാസ് എങ്ങനെയാണ്, തീരെ കുറവാണ് മാസ്. അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രോൺസിനെ എവിടെയാണ് കാണാൻ പറ്റുന്നത്, ന്യൂക്ലിയസിന് വെളി. രണ്ടാമത്തെ പാർട്ടിക്കിൾ പ്രോട്ടോൺസ്. പ്രോട്ടോൺസിൻ്റെ ചാർജ് എന്താ, പ്രോട്ടോൺസിന് എപ്പോഴും ഏത് ചാർജായിരിക്കും, പോസിറ്റീവ്ലി ചാർജായിരിക്കും, പോസിറ്റീവ് ചാർജായിരിക്കും. പിന്നെ പ്രോട്ടോൺസിൻ്റെ വെയിറ്റ് എങ്ങനെയായിരിക്കും, മാസ് ഈസ് ഈക്വൽ ടു ദാറ്റ് ഓഫ് ഹൈഡ്രജൻ ആറ്റം. ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് ഈക്വൽ ആയിരിക്കും. ഇത് നമ്മൾ പ്രോട്ടോണിനെ എവിടെ കാണാമെന്ന് നമ്മൾ എക്സ്പെരിമെൻറ്റിൽ നിന്ന് കണ്ടെത്തിയത്, നമ്മുടെ ന്യൂക്ലിയസിൻ്റെ ഉള്ളിലാണ് നമ്മുടെ പ്രോട്ടോണിനെ കാണപ്പെടുന്നത്. അപ്പോൾ പ്രോട്ടോണിൻ്റെ ചാർജ് പോസിറ്റീവ് ചാർജ്, മാസ് ഈസ് ഈക്വൽ ടു ഹൈഡ്രജൻ ആറ്റം. എവിടെ കാണാം ഈ പ്രോട്ടോണിനെ, ന്യൂക്ലിയസിന് ഉള്ളിൽ. അടുത്തതാരാണ്, ന്യൂട്രോൺ. ന്യൂട്രോണിൻ്റെ പ്രത്യേകത എന്താണ്,
ന്യൂട്രോണിന് ചാർജ് ഉണ്ടോ? ഇല്ല. ചാർജ്ലെസ് പാർട്ടിക്കിൾസ് ആണ് ന്യൂട്രോൺസ്. പിന്നെയോ മാസ് ഇസ് ഈക്വൽ ടു ദാറ്റ് ഓഫ് ഹൈഡ്രജൻ ആറ്റം. നമ്മുടെ പ്രോട്ടോണിനെ പോലെ തന്നെയാണ് അതിൻ്റെ മാസും, ഇലക്ട്രോ ന്യൂട്രോണിൻ്റെ മാസ്. മാസ് ഇസ് ഈക്വൽ ടു ദാറ്റ് ഓഫ് ഹൈഡ്രജൻ ആറ്റം. ഈ നമ്മുടെ ന്യൂട്രോണിനെ എവിടെ കാണാമെന്ന് നമ്മൾ പറഞ്ഞത്? ന്യൂക്ലിയസിന് ഉള്ളിൽ. അപ്പം നമ്മുടെ ന്യൂക്ലിയസിനുള്ളിൽ ആരൊക്കെയുണ്ട്? നമ്മുടെ പ്രോട്ടോണും ഉണ്ട്, ന്യൂട്രോണും ഉണ്ട്. അപ്പം ന്യൂക്ലിയസിന് ചുറ്റും ആരാ ഉള്ളത്? നമ്മുടെ ഇലക്ട്രോൺ.